lemon eating challenge without expression. ജയിച്ചാൽ 500 രൂപ cash prize. Ready, 1 2 3 start. ഗൈസ്, അപ്പോൾ ഞാനാണ് ഗൈസ് ഈ ചാലഞ്ചിൽ വിജയിച്ചില്ല. അപ്പോൾ എനിക്ക് 500 രൂപ ക്യാഷ് പ്രൈസ്. അപ്പോൾ ബാക്കിയുള്ള രണ്ടാൾക്ക് പച്ചമുളക് പണിഷ്മെന്റ്. ഫുള്ള് നണം എല്ലാം തിന്നണം, എല്ലാം തിന്നണം. ഒരാൾ പണിഷ്മെന്റ് ചാടിയിട്ട് ബെൽറ്റ് ചാടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരാൾ തിന്നുന്നുണ്ട്. എല്ലാം തിന്നണം. അപ്പോൾ ഈ ചലഞ്ച് കൂടെ നിർത്താണ്. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.